നമസ്കാരം. ജ്യോതിഷ പ്രകാരം 27 നക്ഷത്രങ്ങളെ പറ്റി പറയുന്നു. ഇതിൽ 27 നക്ഷത്രങ്ങൾക്കും ഒരു പൊതു സ്വഭാവം നമുക്ക് പറയുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഈ പൊതു സ്വഭാവം എപ്പോഴും ശരിയാവണം എന്നില്ല. ഒരു 75% നക്ഷത്രക്കാരും ഈ പൊതു സ്വഭാവം കാണിക്കണം എന്നില്ല. ജാതകവശാൽ നാൾപൊരുത്തം ഏവരും നോക്കുന്നു. അതേപോലെ വിവാഹത്തിനായി രണ്ടു പേരുടെ നാളുകൾ മാത്രം നോക്കിയാൽ പോരാ, മറിച്ച് അവരുടെ ജാതക പ്രകാരം വരുന്ന ഗ്രഹനിലയെ പറ്റിയും വിശദമായി നോക്കിയ ശേഷം മാത്രമേ ജാതക പൊരുത്തമുണ്ടോ ഇല്ലയോ എന്ന് പറയുവാൻ സാധിക്കൂ. ഇത്തരത്തിൽ ഒരിക്കലും ചേരുവാൻ പാടില്ലാത്ത ജാതകങ്ങളെ കുറിച്ചും മനുഷ്യനും അസുരനും അതേപോലെ അസുരനും ദേവനും തമ്മിൽ വിവാഹം കഴിച്ചാൽ ഉണ്ടാകുന്ന ഫലങ്ങളെ കുറിച്ച് വിശദമായ വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്നു. ജാതകവശാൽ ചിലരുടെ ഗ്രഹനില പ്രകാരം പരസ്ത്രീ ബന്ധങ്ങൾക്ക് സാധ്യത ഉണ്ടാകുന്നതാണ്. ഇത് എപ്പോഴെന്നും എന്തുകൊണ്ടെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. കൂടാതെ പരസ്ത്രീ ബന്ധങ്ങൾക്ക് പൊതുവെ സാധ്യത ഏറെയുള്ള 9 നക്ഷത്രങ്ങളെ കുറിച്ചും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. മറ്റു നക്ഷത്രങ്ങൾക്ക് ഇത്തരത്തിൽ സാധ്യത ഇല്ല എന്നല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഈ 9 നക്ഷത്രങ്ങൾക്ക് മറ്റു നക്ഷത്രങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പരസ്ത്രീ ബന്ധത്തിന് സാധ്യത കൂടുതലാണ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. കൂടാതെ പരിഹാരമായി എന്തെല്ലാം ചെയ്യാം എന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ജാതകവശാൽ പരസ്ത്രീ ബന്ധത്തെക്കുറിച്ച് ജാതകത്തിൽ വിശകലനം ചെയ്യുന്നത് 7 ഭാവത്തിൽ വരുന്ന ഗ്രഹത്താലാകുന്നു. 7 ഭാവത്തിൽ നീചഗ്രഹം സ്വാധീനവും കൂടാതെ ശുക്രൻ അഥവാ വ്യാഴത്തിന്റെ ദൃഷ്ടിദോഷവും ഉണ്ടെങ്കിൽ ഈ ജാതകക്കാരന് പരസ്ത്രീ സ്വാധീനം ഉണ്ടാകുവാൻ സാധ്യത വളരെ കൂടുതലാകുന്നു. ഇത്തരത്തിൽ ജാതകത്തിൽ പറയുന്നുണ്ടെങ്കിൽ ഇവർക്ക് പരസ്ത്രീ ബന്ധം ഉണ്ടായാലും അവയിലൊന്നും ഇവർ ആത്മാർത്ഥത കാണിക്കുന്നതല്ല. ഇവർക്ക് ഇത്തരം ബന്ധങ്ങൾ ഒരു ഭ്രമം മാത്രമായിരിക്കും എന്നതാണ് വാസ്തവം. അതിനാൽ അല്പസമയം കഴിയുമ്പോൾ ഇവർ ഈ ബന്ധങ്ങളിൽ നിന്നും വിട്ടുപോവുകയും ചെയ്യുന്നതാണ്. ഇത്തരത്തിൽ ജാതകവശാൽ ഏത് നക്ഷത്ര ജാതർക്ക് വന്നാലും ഇത്തരം സാധ്യത ഏറെയാണ് എന്ന് തന്നെ പറയാവുന്നതാണ്. ഇനി പരസ്ത്രീ ബന്ധങ്ങൾക്ക് സാധ്യതയുള്ള നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് മനസ്സിലാക്കാം. അശ്വതി. അശ്വതി നക്ഷത്രക്കാർ പല വിഷയങ്ങളിൽ സാമാന്യ ജ്ഞാനമുള്ളവരാകുന്നു. ഇവർ ഊർജ്ജസ്വലതയും ബുദ്ധിപൂർവമായും ഉത്സാഹത്തോടുകൂടി പ്രവർത്തിക്കുവാൻ സാധിക്കുന്നവരാണ്. ഇവരുടെ ദാമ്പത്യ ജീവിതം അത്ര സുഖകരമാകുന്നതല്ല. ഇവരിൽ പലരും ആകൃഷ്ടരാകുന്നതാണ്. സ്ത്രീകളുമായുള്ള ബന്ധത്താൽ അതിനാൽ ഇവർക്ക് ദുഷ്പേര് വരുവാൻ സാധ്യത ഏറെയാണ്. ചില അശ്വതി നക്ഷത്രക്കാർ അല്പം ലഹരിപ്രിയരുമാകുന്നു. ഈ ദൗർബല്യങ്ങൾ നിയന്ത്രണാതീതമാകാൻ ഇടയുള്ളതിനാൽ ഇവർ ഈ കാര്യങ്ങളിൽ നിയന്ത്രണം പാലിച്ചില്ലെങ്കിൽ ജീവിതത്തിൽ വലിയ വിഷമതകൾ വന്നു ചേരുന്നതാണ്. അല്ലാത്ത പക്ഷം ഇവരെ പലരും മുതലെടുക്കുന്നതാണ് എന്നതാണ് വാസ്തവം. രോഹിണി. രോഹിണി നക്ഷത്രക്കാർ പൊതുവെ മറ്റുള്ളവരോട് അങ്ങോട്ട് ചെന്ന് പരിചയപ്പെടുന്നവർ അല്ലെങ്കിലും അടുത്ത് പരിചയപ്പെടുന്നവരോട് വളരെ സ്നേഹപൂർവമായും അന്തസ്സായും പെരുമാറുന്നവരാകുന്നു. കാന്തികശേഷിയോട് കൂടിയുള്ള വ്യക്തിത്വത്തിന് ഉടമകളാണ് രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ. മറ്റുള്ളവരെക്കാൾ വിനീതമായും കുലീനമായും പെരുമാറുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ഇവരുടെ കഴിവുകൾ മറ്റുള്ളവരിൽ മതിപ്പ് ഉണ്ടാക്കുവാൻ സാധിക്കുന്നതാണ്. ആയതിനാൽ ഇവരെ ആളുകൾ എളുപ്പം വിശ്വസിക്കുന്നതായി കാണുവാൻ സാധിക്കുന്നു. പൊതുവെ സത്യസന്ധരാണ് ഇവരെങ്കിലും പരസ്ത്രീ ബന്ധത്തിനുള്ള സാധ്യത ഇവർക്ക് കൂടുതലാകുന്നു. ഇവരിൽ പലരും ആകൃഷ്ടരാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആയതിനാൽ പരസ്ത്രീ ബന്ധത്തിന് ഇവർക്ക് സാധ്യത കൂടുതലാകുന്നു. ആയില്യം. ആരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള സ്വഭാവമാണ് ആയില്യം നക്ഷത്രക്കാർക്ക്. ആയില്യം നക്ഷത്രത്തെക്കുറിച്ച് വിശദമായ വീഡിയോ ചാനലിൽ ലഭ്യമാണ്. ഈ വീഡിയോന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്നു. ഏത് കാര്യത്തിലും തമാശയിലൂടെയുള്ള സമീപനമാണ് ഇവർക്കുണ്ടാവുക. മറ്റുള്ളവരെ കയ്യിലെടുക്കുവാൻ ഇവർക്ക് പ്രത്യേക കഴിവ് ഉണ്ടാകുന്നതാണ്. ഇത്തരത്തിൽ മറ്റുള്ളവരെ സ്വന്തം ജീവിതത്തിലേക്ക് ആകർഷിക്കുവാൻ പ്രത്യേക കഴിവ് തന്നെ ആയില്യം നക്ഷത്രക്കാർക്കുണ്ടാകുന്നതാണ്. ആയതിനാൽ പരസ്ത്രീ ബന്ധത്തിന് സാധ്യതയും ഈ നക്ഷത്രക്കാർക്ക് കൂടുതലായി ഉണ്ടാകുന്നു. എന്നാൽ ഇത്തരം ബന്ധങ്ങൾക്ക് ആയുസ് കുറവായിരിക്കും. ചോദി.
ചോദ്യ നക്ഷത്രക്കാർ പൊതുവെ മറ്റുള്ളവരോട് ദയ ഉള്ളവരും മറ്റുള്ളവരെ സഹായിക്കണമെന്ന് അഭിപ്രായമുള്ളവരുമാകുന്നു. കാര്യങ്ങളെ ഗ്രഹിക്കുവാനും അവയെ വസ്തുനിഷ്ഠമായി വിലയിരുത്തുവാനും വിഭിന്ന സാഹചര്യങ്ങളെ താരതമ്യപ്പെടുത്തി അവയുടെ ഗുണദോഷങ്ങൾ വിലയിരുത്തുവാനും ഇവർക്ക് പ്രത്യേക കഴിവ് ഉണ്ടാകുന്നതാണ്. ആളുകളുമായി ഇടപഴകുവാനുള്ള അവസരങ്ങൾ ഇവർക്ക് ആനന്ദം നൽകുന്നവയാകുന്നു. ആളുകളോട് ഇവരുടെ പെരുമാറ്റം വളരെ ഹൃദ്യവും ആകർഷകവുമായിരിക്കുന്നതാണ്. ആളുകളുമായി ആശയവിനിമയം നടത്തുവാനും സമ്പർക്കത്തിൽ കഴിയുവാനും വളരെ ഇഷ്ടമുള്ളവരാണിവർ. ഈ നക്ഷത്രക്കാർക്കും പൊതുവെ പരസ്ത്രീ ബന്ധത്തിന് സാധ്യത ഏറെയാകുന്നു. തൃക്കേട്ട, വ്യക്തിത്വത്താൽ ഇവർ ഉന്മേഷവാന്മാരും ആകർഷണീയരുമാകുന്നു. കാരുണ്യമനസ്കത, ഗൗരവം, ആത്മാർത്ഥതയുള്ള പ്രകൃതം ഇവരുടെ പ്രത്യേകതയാണ്. ഇവർ തങ്ങളുടെ മനസ്സിനനുസരിച്ച് പ്രവർത്തിക്കൂ എന്നതും ഒരു പ്രത്യേകതയാണ്. ഈ നക്ഷത്രക്കാർ പൊതുവെ സാധാരണമായ കുടുംബജീവിതം നയിക്കുന്നവരാകുന്നു. എന്നാൽ തൻ്റെ പങ്കാളിക്ക് തന്നുടെ മേൽ നിയന്ത്രണം നൽകുന്നതാണ് ഇതുവർക്ക് ഗുണപ്രദം ആവുകയും ചെയ്യുന്നു. എന്നാൽ ഈ നക്ഷത്രക്കാർക്കും പൊതുവെ പരസ്ത്രീ ബന്ധത്തിന് സാധ്യത ഏറെയാകുന്നു. ചതയം, സത്യം ജയിക്കുവാൻ ആഗ്രഹിക്കുന്ന നക്ഷത്രക്കാരിൽ ഒരു നക്ഷത്രമാണ് ചതയം നക്ഷത്രം. ഇവർക്ക് തങ്ങളുടെ ജീവിതത്തിൽ ചില ഉറച്ച തത്വങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇതിനാൽ മിക്കപ്പോഴും ഇവർ മറ്റുള്ളവരുമായി തർക്കിക്കുവാൻ ഇടയാകുന്നവരാകുന്നു. ഇവർക്ക് തങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ്. കൂടാതെ ഇവരുടെ കുടുംബജീവിതം തൃപ്തികരം ആയിരിക്കുന്നതുമാണ്. ഇവർ തങ്ങളുടെ പങ്കാളിയെ വ്യവസ്ഥകൾക്ക് അതീതമായി സ്നേഹിക്കുന്നവരാണ് ചതയം നക്ഷത്രക്കാരായ പുരുഷന്മാർ. എന്നിരുന്നാലും പരസ്ത്രീ ബന്ധത്തിന് സാധ്യത ഏറെയുള്ളവരാണിവർ. പുരുരുട്ടാദി, പുരുരുട്ടാദി നക്ഷത്രക്കാർ പൊതുവെ സമാധാനപ്രിയരും ബുദ്ധിമാന്മാരുമാകുന്നു. ഇവരുടെ പെരുമാറ്റം എപ്രകാരമാകുമെന്ന് മുൻകൂട്ടി പറയുവാൻ സാധ്യമല്ല. പൊതുവെ സത്യം പറയുന്നവരും സത്യസന്ധമായി പ്രവർത്തിക്കുന്നവരുമാണിവർ. ഏത് സാഹചര്യത്തിലും നിരാശരാവാതെ ഇവർ എപ്പോഴും ശുഭാപ്തി വിശ്വാസികളാകുന്നു. എന്നാൽ ഇവർക്കും പരസ്ത്രീ ബന്ധത്തിന് സാധ്യത ഉള്ള നക്ഷത്രക്കാരിൽ പെടുന്നവരാകുന്നു. ഇതുമൂലം പല നഷ്ടങ്ങളും ഇവർക്ക് ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഉത്രട്ടാദി, ഉത്രട്ടാദി നക്ഷത്രക്കാരുടെ വ്യക്തിത്വം കാന്തികവും ആകർഷണീയവുമാകുന്നു. കൂടാതെ ഇവരുടെ മുഖത്ത് എപ്പോഴും ഒരു ചിരി ഉണ്ടാകുന്നതാണ്. ഇവർ അറിവുള്ളവരും ബുദ്ധിയും വിവേകവും ഉള്ളവരുമാകുന്നു. ഇവർ എല്ലാവരോടും ഒരേപോലെ പെരുമാറുന്നതാണ് എന്നതും ഇവരുടെ പ്രത്യേകതയാകുന്നു. ആരെയും വേദനിപ്പിക്കുന്നത് ഇവർക്ക് പൊതുവെ ഇഷ്ടമല്ലാതെ വരുന്നതാണ്. ഇവരുടെ കുടുംബജീവിതം പൊതുവെ സന്തോഷകരം ആകുന്നതാണ്. എന്നിരുന്നാലും പരസ്ത്രീ ബന്ധത്തിന് ഇവർക്ക് സാധ്യത കൂടുതലാകുന്നു. അത്തം, അച്ചടക്കം ഇഷ്ടപ്പെടുന്നവരാണ് അത്തം നക്ഷത്രക്കാർ. എല്ലാ പ്രശ്നങ്ങളെയും വിവേകത്തോടെ ഇവർ അഭിമുഖീകരിക്കുന്നവരാകുന്നു. ഇവർക്ക് തീക്ഷ്ണ ബുദ്ധി ഉണ്ടാകുന്നതാണ്. ഇവരുടെ സ്വഭാവത്തിൽ ഇവർ ശാന്തരും എന്നാൽ ഒരു ആകർഷണീയത ഇവരുടെ സ്വഭാവത്തിൽ കാണുന്നതുമാണ്. ഇവർ സന്തുഷ്ടരും സൗഹൃദപ്രിയരുമാകുന്നു. എന്നാൽ ഇവർക്കും പരസ്ത്രീ ബന്ധം ഉണ്ടാകുവാൻ സാധ്യത ഏറെയാണ്. രേവതി, രേവതി നക്ഷത്രക്കാർ പൊതുവെ ചില തത്വങ്ങളാൽ ജീവിക്കുന്നവരാകുന്നു. ഇവരുടെ തത്വങ്ങളിൽ നിന്നും വ്യതിചലിക്കുന്നവർക്ക് ഇവർ നിർദ്ധയനാകുന്നതാണ്. അവസരത്തിനനുസരിച്ച് ആളുകളുമായുള്ള പെരുമാറ്റം ഇവർ വ്യത്യാസപ്പെടുത്തുന്നതാണ്. ഇവരുടെ വിവാഹ ജീവിതം പൊതുവെ സാധാരണ രീതിയിൽ ആകുന്നതാണ്. എന്നിരുന്നാലും പരസ്ത്രീ ബന്ധങ്ങളിൽ ചെന്ന് പെടുവാൻ ഇവർക്ക് സാധ്യത ഏറെയാകുന്നു. ഈ നക്ഷത്രക്കാർ ഉമാ മഹേശ്വര പ്രീതി നേടുന്നത് ഉത്തമമാണ്. സ്വന്തം നാളിൽ എല്ലാ മാസവും ഐക്യമത്യ പുഷ്പാഞ്ജലി നടത്തുന്നതും ഉത്തമമാകുന്നു. ലക്ഷ്മി നാരായണ ക്ഷേത്ര ദർശനം നടത്തുന്നതും ഉത്തമമാണ്.